ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് നല്ല ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിൽ ഹാൻഡ് വർക്കും അതുപോലെ കാന്ത എംബ്രോയിഡറിയും വരുന്ന സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. കാന്ത വർക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ടോപ്പ് ഫുള്ളും അതുപോലെ തന്നെ ദുപ്പട്ടയിൽ നമുക്ക് കാന്ത വർക്ക് നല്ല ഹാൻഡ് കാന്ത വർക്കാണ് വന്നേക്കുന്നത്. റേറ്റ് വന്നേക്കുന്നത് 4350 ആണ്. അതുപോലെ തന്നെ നമുക്ക് ചന്ദേരി സിൽക്കിലേക്ക് വന്നിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്ന സെറ്റുകളാണ് പിന്നെ കാണുന്നത്. നല്ല രസമായിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. എന്നിട്ട് ദുപ്പട്ട വരുമ്പോൾ നമുക്ക് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വന്നേക്കുന്നത് 3830 ആണ്. പിന്നെ നമ്മൾ ചന്ദേരി സിൽക്കിൽ തന്നെ ഓഫ് വൈറ്റിൽ കാണുന്നുണ്ട്. അതിലൊക്കെ നമുക്കിങ്ങനെ ഹാൻഡ് വർക്കൊക്കെയാണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് ഇതിലെല്ലാം ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ഓർഗൻസയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് നമുക്ക് ഓരോന്നായിട്ട് കണ്ടുനോക്കാം. നമ്മൾ ആദ്യം കാണുന്നത് നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന സെറ്റാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഗ്രീൻ ഷെയ്ഡൊക്കെ, നേവി ബ്ലൂ ഷെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിൽ തിക്കായിട്ടുള്ള എംബ്രോയിഡറി വരുന്നുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഡിസൈൻസ് ആണ്. ഫുള്ളായിട്ട് നമുക്ക് ഹാൻഡ് കാന്ത വർക്കാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് ബോർഡറും ദാമനിലും വരുന്നുണ്ട്. പിന്നെ വരുമ്പോഴത്തേക്ക് സ്ലീവിലാണ് ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. സ്ലീവിൽ കുഞ്ഞു ഫ്ലവേഴ്സും ഒരു ബോർഡറായിട്ട് വരും. ബാക്ക് സൈഡ് നമുക്ക് പ്ലെയിൻ ആയിട്ടായിരിക്കും എല്ലാത്തിലും വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുമ്പം പ്ലെയിൻ ആയിട്ടുള്ള സാൻറ്റൂൺ സിൽക്കിൻ്റെ ബോട്ടം. ദുപ്പട്ട വരുമ്പം നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ്. സെൻറ്ററിൽ നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പിൽ ഫുള്ളായിട്ടും കാന്താവർക്ക് നമുക്ക് ഷോൾഡർ വരുന്ന പോർഷനിലായിരിക്കും വരുന്നത്. എന്നിട്ട് കുഞ്ഞു കുഞ്ഞ് എംബ്രോയിഡറീസ് വന്ന് എൻഡിൽ ഒരു ബോർഡറുമാണ് ചെയ്തേക്കുന്നത് കാന്താവർക്കിൻ്റെ. ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഓവറോൾ പാറ്റേൺ വരുന്നത്. നമുക്ക് ടൈം എടുത്ത് ചെയ്യുന്ന ഒരു വർക്കാണിത്. അതുപോലെ നമ്മൾ അടുത്തത് കാണുന്നത് ലൈറ്റൊരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം തന്നെ ആ ഒരു എംബ്രോയിഡറിയിലുള്ള കളർ ഡിഫറൻസ് വരുന്നുണ്ട് എല്ലാത്തിലും. ഇതിൻ്റെ ഒരു എംബ്രോയിഡറിയുടെ കളർ കോമ്പിനേഷൻ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ട് തന്നെ സാൻറ്റൂണിൽ വരും ദുപ്പട്ട. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചന്ദേരി സിൽക്കിൻ്റെ ഫാബ്രിക്കാണിത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ പാറ്റേൺ വന്നേക്കുന്നത്. നെക്സ്റ്റ് കാണുന്നത് ലൈറ്റ് ഒരു പീച്ച് കളറാണ്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ്സ് ആണ് ഇതൊക്കെ. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരും ദുപ്പട്ട വരുമ്പം. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ സെയിം പാറ്റേൺ തന്നെയാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ലാസ്റ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് ഈ ഒരു പാറ്റേൺ തന്നെ. ഇതാണ് ടോപ്പ്. സാൻറ്റൂൺ സിൽക്കിൻ്റെ ബോട്ടോ ചന്ദേരി സിൽക്കിൽ തന്നെയാണ് ദുപ്പട്ടയും വന്നേക്കുന്നത്. 4480 റേറ്റിൽ പ്യുവർ ഓർഗൻസ വിസ്കോസ് ഓർഗൻസ ഫാബ്രിക്കിൽ ആ ഒരു സെൽഫ് കളർ വെച്ച് തന്നെ ഉള്ളൂ. എംബ്രോയിഡറിയും ഹാൻഡ് വർക്കും ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അത് വെച്ചിട്ടാണ് ഈ ഒരു ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. ബാക്കി ടോപ്പ് ഫുൾ പ്ലെയിൻ ആയിട്ട് വരും. എന്നിട്ട് നമുക്ക് നമുക്ക് പറഞ്ഞ സ്ലീവിൻ്റെ വർക്കാണ്. സ്ലീവ് നമുക്ക് ടോപ്പിൻ്റെ എൻഡിലായിട്ടായിരിക്കും സ്ലീവ് വരുന്നത്. ആ ഈ ഒരു ഡിസൈനാണ് സ്ലീവിൽ വന്നേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ചെറിയ ബോർഡർ കട്ട് ബീഡ്സൊക്കെ വെച്ചിട്ട് ഹെവി ആയിട്ടുള്ളൊരു സ്ലീവ് വർക്കാണ് ചെയ്തേക്കുന്നത്. സൈഡിൽ നമുക്കിങ്ങനെ ഒരു പേൾസിൻ്റെ പോലത്തെ ബീഡ്സ് വെച്ചിട്ടൊരു ബോർഡർ പാറ്റേണും കൂടെ വരുന്നുണ്ട്. ഇതാണ് ടോപ്പ്. നല്ല രസമായിട്ടുള്ളൊരു സൽവാർ സെറ്റാണ്. അതുപോലെ ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം ആണ്. ദുപ്പട്ട ഫുള്ളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഓർഗൻസയിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കും സ്വീക്വൻസ് വർക്കും സൈഡിലിങ്ങനെ ഒരു ബോർഡർ വന്നിട്ട് അതൊക്കെ ഫുൾ ഹാൻഡ് വർക്കാണ് ഈ ദുപ്പട്ട ഫുള്ളായിട്ടും വന്നേക്കുന്നത്. ബോർഡറൊക്കെ നല്ല രസമായിട്ട് നാല് സൈഡായിട്ട് നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ചന്ദേരി സിൽക്കിൽ തന്നെ വരുന്ന ഒരു സെറ്റാണ്. 3830 റേഞ്ചിൽ തന്നെയാണ് ഇതും വന്നേക്കുന്നത്. ടോപ്പ് വരുമ്പം ഇങ്ങനെയാണ് ടോപ്പിൻ്റെ പാറ്റേൺ വന്നേക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പിൽ നമുക്ക് യോക്കിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള സെറ്റാണ് നമ്മളിന്ന് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സ്ലീവ് വരുമ്പം ഓർഗൻസ ഫാബ്രിക്കിൽ തന്നെ എംബ്രോയിഡറി ചെയ്തിട്ടുള്ള സ്ലീവ്സ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം ആണ്. ദുപ്പട്ട വരുമ്പം എംബ്രോയിഡറി ചെയ്ത് സ്കാലപ്പ് പാറ്റേണൊക്കെ ചെയ്ത് ഓർഗൻസയിൽ നല്ല രസമായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ പാറ്റേൺ വരുന്നത്. നമുക്ക് നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൽവാർ സെറ്റാണിത്. സൈഡിൽ എംബ്രോയിഡറി ഒക്കെ നല്ല തിക്കായിട്ടുള്ള നല്ല ഫിനിഷിങ് വരുന്ന എംബ്രോയിഡറിയാണ്. എൻഡിൽ നമുക്ക് ക്രോഷിയോയുടെ ലേസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം റേറ്റിൽ തന്നെ നമ്മൾ നെക്സ്റ്റ് കാണുന്ന ഓഫ് വൈറ്റിൽ ടോപ്പ് ഇതാണ്. ടോപ്പിൻ്റെ പാറ്റേൺ വരുന്നത് യോക്കിൽ ചെറുതായിട്ട് നമുക്കൊരു എംബ്രോയിഡറിയാണ് ചെയ്തേക്കുന്നത്. പിങ്കും പീച്ചും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡിലുമാണ് വരുന്നത്. എന്നിട്ട് ഇതിൻ്റെ സ്ലീവ് വരുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സ്ലീവിൻ്റെ എംബ്രോയിഡറി വന്നേക്കുന്നത്. കോട്ട ഫാബ്രിക്കിൽ സിൽക്കി കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു എംബ്രോയിഡറിയാണ് ചെയ്തത്. നല്ല നമുക്ക് ടോപ്പിൻ്റെ തന്നെ അത്രയും ലെങ്ത്തിൽ തന്നെ നല്ല വീതിക്ക് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം വരുമ്പോൾ ബോട്ടത്തിലും ഈ ഒരു വർക്ക് സെയിം വർക്ക് തന്നെ സാൻറ്റൂൺ സിൽക്കിലാണ് വരുന്നത്. ബോട്ടത്തിലെ എൻഡിലും ഈ കോട്ടയിലുള്ള എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട
നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സൽവാർ സെറ്റാണ്. ഫുൾ ആയിട്ട് നമുക്ക് എംബ്രോയിഡറി ആണ്. മൾട്ടി കളറ് പിങ്കും ബ്ലൂവും ഒരു യെല്ലോ ഷെയ്ഡുമാണ് ഇതിൻ്റെ ഒരു കളർ വന്നേക്കുന്നത്. അതിൽ പീച്ച് കളർ മിക്സിംഗ് ഉണ്ട്, അതുപോലെ ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട്, ലൈറ്റ് ഗ്രീന്. സൈഡിൽ ക്രോഷ്യോയുടെ വർക്ക് നാല് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഓവറോൾ പാറ്റേൺ നമുക്ക് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട വൈറ്റിൻ്റെ കളേഴ്സാണ് ഇനിയും കാണുന്നത്. ഇതിൽ സെയിം ആ വൈറ്റിൽ കണ്ട പോലെ തന്നെയാണ് യോക്കിൽ വർക്ക് വന്നേക്കുന്നത്. ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. അതിൻ്റെ സൈഡിൽ നമുക്ക് ഓർഗൻസ ഫാബ്രിക്കിലാണ് ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത്. ഇങ്ങനെയാണ് സ്ലീവിൻ്റെ പാറ്റേൺ വന്നേക്കുന്നത്. ബോട്ടം നേരത്തെ കാണിച്ച വൈറ്റിലും ഇതുണ്ടായിരുന്നു, ഞാൻ പ്ലെയിൻ എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ സൈഡിൽ നമുക്ക് ഓർഗൻസ തന്നെ എംബ്രോയിഡറി ചെയ്ത ഫാബ്രിക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്ക് എംബ്രോയിഡറി ചെയ്ത് ഇങ്ങനെയാണ് ദുപ്പട്ട പാറ്റേൺ. നമ്മൾ നേരത്തെ വൈറ്റിൽ കണ്ട പോലെ തന്നെ നല്ല രസമായിട്ടുള്ള തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി ആണ് ഇതിലും ചെയ്തേക്കുന്നത്. എൻഡിൽ ക്രോഷ്യോയുടെ ലേസും വരുന്നുണ്ട്. നെക്സ്റ്റ് കാണുന്നത് ഗ്രീൻ കളറാണ്. സെയിം ഡിസൈൻ തന്നെയാണ്, കളേഴ്സ് കാണിച്ചു പോവാം. ടോപ്പ് ഇങ്ങനെ തന്നെ വരും. അതുപോലെ തന്നെ നമുക്ക് ബോട്ടം വരുമ്പോൾ ഇതാണ് ബോട്ടം പാറ്റേൺ ദുപ്പട്ട. ഓർഗൻസയിൽ തന്നെ എംബ്രോയിഡറിയും ക്രോഷ്യോയുടെ ലേസും കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. അടുത്തത് ഗ്രേ ഷെയ്ഡാണ്, ലൈറ്റൊരു ഗ്രേ സ്റ്റോണ്. ടോപ്പ് ബോട്ട ദുപ്പട്ട ഇങ്ങനെയാണ് ദുപ്പട്ട. എല്ലാത്തിൻ്റെയും ബോട്ടത്തിൽ വർക്ക് വരുന്നുണ്ട്. അടുത്ത ഷെയ്ഡ് ഇത് വരും. ഇതൊക്കെ നല്ല രസമായിട്ടുള്ളൊരു കളറാണ്. ചോപ്പിങ്ങനെ വന്നിട്ട് ബോട്ടം നമുക്ക് വർക്കായിട്ടുള്ള ബോട്ടമാണ്. അതുപോലെ ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഓർഗൻസയിൽ എംബ്രോയിഡറിയും സ്കാലപ്പും ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ലാസ്റ്റ് നമ്മൾ കാണുന്നൊരു ഒണിയൻ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ചോപ്പ് പാറ്റേൺ. ബോട്ടം ആൻഡ് ദുപ്പട്ട സെയിം പാറ്റേൺ തന്നെയാണ് വന്നേക്കുന്നത്.